ആഘോഷ പരിപാടികളെല്ലാം ഒഴിവാക്കി എന്നത് നല്ല കാര്യമാണ്. മറ്റ് സംഘടനകളിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണ് യൂണിഫോംഡ് സേനകളുടെ സംഘടനയും സംഘടനാ പ്രവർത്തനവും. ഏതൊരു സാഹചര്യത്തിലാണെങ്കിലും അച്ചടക്കത്തിന്റെ ചട്ടക്കൂടിൽ നിന്ന് വ്യതിചലിക്കാതെ പ്രവർത്തിക്കാൻ ബാധ്യപ്പെട്ടവരാണ് നിങ്ങളെല്ലാവരും. ഈ തിരിച്ചറിവോടെ പ്രതിബദ്ധതയാർന്ന സംഘടനാ പ്രവർത്തനം നടത്താൻ കേരള പോലീസ് അസോസിയേഷന് കഴിയുന്നുവെന്നത് ശ്ലാഘനീയമായ കാര്യമാണ്. ജനാധിപത്യത്തിന്റെ വരവിന് മുൻപ് തന്നെ പോലീസ് സംവിധാനമുണ്ടായിരുന്നു. ആ പോലീസ് സംവിധാനത്തെക്കുറിച്ച് കൃത്യമായ ധാരണ നിങ്ങൾക്കുണ്ടായിരിക്കും. അക്കാലത്ത് ഭരണകൂടത്തിന്റെ മർദ്ദനോപകരണങ്ങളായാണ് പോലീസ് സേന പ്രവർത്തിച്ചിരുന്നത്. ആ കാലയളവിന്റെ പ്രത്യേകത നാടിന്റെ സ്വാതന്ത്ര്യത്തിനും ജനങ്ങളുടെ അവകാശത്തിനും വേണ്ടി പ്രവർത്തിക്കുന്ന ഒട്ടേറെ പേർ നാട്ടിലുണ്ടായിരുന്നു. നാട്ടുരാജാക്കന്മാർക്കും സാമ്രാജ്യത്വ ഭരണകൂടത്തിനും വേണ്ടി ഇങ്ങനെ പ്രവർത്തിക്കുന്നവരെയെല്ലാം അടിച്ചമർത്തുക, ഇതായിരുന്നു അക്കാലത്തെ പോലീസിന്റെ പ്രധാന ജോലി. പക്ഷേ ജനാധിപത്യ സർക്കാരുകൾ അധികാരത്തിലെത്തി. അതോടെ പോലീസിനെ കുറിച്ചുള്ള കാഴ്ചപ്പാടിലും അതോടൊപ്പം തന്നെ അവയുടെ ഉത്തരവാദിത്വ നിർവഹണത്തിലും കാതലായ മാറ്റങ്ങളുണ്ടായി. മർദ്ദനോപകരണം ആ നിലയിൽ നിന്ന് മാറി ജനസേവകർ എന്ന നിലയിലേക്ക് എത്തി. അതുറപ്പുവരുത്താനായി മാതൃകാപരമായ ഇടപെടലുകളാണ് കേരളത്തിൽ പുരോഗമന സർക്കാരുകൾ നടത്തിയിരുന്നത്. പോലീസുകാർക്കും അവകാശങ്ങളുണ്ടെന്നും ആ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടേണ്ടതാണെന്നുമുള്ള അടിസ്ഥാനത്തിലാണ് പോലീസ് സംഘടന എന്ന ആശയത്തിന് അനുകൂലമായ നിലപാട് രൂപപ്പെട്ടു വന്നത്. ഇവിടെ സ്വാദപ്രസംഗത്തിൽ പറഞ്ഞതുപോലെ ആ ഘട്ടത്തിൽ സംഘടനാ പ്രവർത്തനത്തിനെതിരെയുള്ള ശക്തമായ വാദഗതികളുണ്ടായിരുന്നു. സംഘടനാ പ്രവർത്തനം പോലീസിന്റെ ഘടനയെ തന്നെ നശിപ്പിച്ചു കളയും എന്ന് വാദിച്ച പലരും ഉണ്ടായി. ഇപ്പോഴും അത്തരം വാദവും ഉയർത്തുന്നവരുണ്ട് എന്നതാണ് സ്വാദപ്രസംഗത്തിൽ നാം കേട്ടത്. എന്നാൽ നമ്മുടെ കേരളം പൊതുവെ ഈ നിലപാടല്ല സ്വീകരിച്ചത്. കേരളത്തിലെ പുരോഗമന സർക്കാരുകൾ ഒരു ഘട്ടത്തിലും ഇത്തരമൊരു നിലപാട് സ്വീകരിച്ചില്ല. അച്ചടക്കധിഷ്ഠിതമായ സംഘടനാ പ്രവർത്തനം പൊതുജന നന്മക്ക് മുതൽക്കൂട്ടാകും, ഇതാണ് കേരളത്തിലുണ്ടായ ധാരണ. അതേ നിലപാട് തന്നെയാണ് സംസ്ഥാന സർക്കാർ തുറന്നു പോരുന്നത്.